സാഹിത്യോത്സവങ്ങൾ എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പൊതുവെ ഞാൻ ഒരു സിനിമാക്കാരൻ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ സാഹിത്യ ഉത്സവങ്ങൾക്ക് നമ്മളെ ക്ഷണിക്കാറുമില്ല, നമ്മളങ്ങനെ പോകാൻ പറ്റാറുമില്ല. കാരണം കേരളത്തിൽ പൊതുവെ ഇതുണ്ടാവാറുമില്ലല്ലോ. കാരണം കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും സാഹിത്യോത്സവങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇപ്പോൾ കോഴിക്കോട് ഇങ്ങനെ ഡി സി നടത്തുന്ന ഈ സാഹിത്യോത്സവത്തിൽ വന്ന് ഒരു ദിവസം മുഴുവൻ ഇവിടെ പങ്കെടുക്കാൻ പറ്റിയത് തീർച്ചയായിട്ടും ഒരു വലിയൊരു ഒരു ഒരു വലിയ എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ ഞാനിതിനെ കാണുന്നത്. കാരണം വേറൊന്നുമല്ല, കാരണം ഒരുപക്ഷേ IFFK കേരളത്തിലെ ചലച്ചിത്രോത്സവം തിരുവനന്തപുരത്ത് നടക്കുന്നതിൽ വരുന്നതുപോലെ തന്നെ ഇത്രയും ചെറുപ്പക്കാരുടെ ഒരു പാർട്ടിസിപ്പേഷൻ, ഒരുപക്ഷെ അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പാർട്ടിസിപ്പേഷനാണ്. ഇത്രയധികം ചെറുപ്പക്കാർ വരിക, അതിനകത്ത് പങ്കെടുക്കുക, അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ സമുന്നതരായ സാഹിത്യ നായകന്മാരുണ്ടാവുക, മറ്റ് അലൈഡ് ആർട്ടുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ടാവുക, ഇവരുമൊക്കെ ആയിട്ട് എല്ലാവർക്കും കാണാൻ പറ്റുക, അതിനകത്ത് നിൽക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്ന വലിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നുന്നു. കാരണം മാത്രമല്ല എനിക്ക് ഈ ബീച്ച് തിരഞ്ഞെടുത്തതും ഈ രണ്ട് മൂന്ന് വേദികളും ഒന്നേ ഉള്ളൂ. കാരണം ഇത്രയും ഒരു ചൂടത്ത് അതിനെ കുറെ കൂടെ ഒരുപക്ഷെ ഇരിക്കാനൊക്കെ കുറച്ചുകൂടെ സൗകര്യങ്ങൾ അടുത്ത വർഷങ്ങളിലേക്ക് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഒരപ്പോൾ ഒരു കുറച്ച് കുറവുണ്ടായിരിക്കാം, എങ്കിലും ആ ചൂടിനൊക്കെ അവഗണിച്ചുകൊണ്ട് ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കാനും ഇതിനകത്ത് പങ്കെടുക്കാനും കഴിയുന്നത് അത് തീർച്ചയായിട്ടും ഒരു വിജയമാണ്. വരും വർഷങ്ങളിൽ DC തന്നെ ഇത് കുറേ കൂടെ ഭംഗിയായിട്ട് നടത്തട്ടെ എന്ന് മാത്രം പറയാനുള്ളൂ. വരും എനിക്ക് തോന്നുന്നത് ഒരു ഒരു കേരളത്തിന് തന്നെ ഒരു കേരളത്തിൻ്റെ സാംസ്കാരികമായ ഒരു ഒരു വളർച്ചയ്ക്ക് ഇത്തരം സംരംഭങ്ങൾ വളരെ ഉപകാരപ്രദമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.